നമസ്കാരം, ദീപിൻ വേൾഡ് യൂട്യൂബിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പുത്തോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള ഒരു സ്ഥലമാണ് പുത്തോട്ട എന്ന് പറയുന്നത്. പുത്തോട്ട അധികം ആൾക്കാർക്ക് പരിചയം ഉണ്ടാകണം നിർബന്ധമില്ല. വൈക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വൈക്കത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് പുത്തോട്ട എന്ന് പറഞ്ഞ സ്ഥലം. ഇന്ന് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന കരിമീൻ്റെ കുറച്ച് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുകയും അതുകൂടാതെ വള്ളത്തിലൂടെയുള്ള കുറച്ച് യാത്രയും കായലിലൂടെ കുറച്ച് യാത്രയൊക്കെ ചെയ്യുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് പൂത്തോട്ടയിലെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, എനിക്ക് ഈ ഒരു തുരുത്ത് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. നമുക്ക് അദ്ദേഹത്തെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് നമ്മളെ ശരിക്കും ഈ സ്ഥലമൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ച് വള്ളത്തിൽ ഇങ്ങനെ സുഹൃത്തിനെ കിട്ടിയോണ്ട് നമുക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് താറാവിനെ വളർത്തുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ബാഗിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, താറാവൊക്കെ ഇവിടെ വളർത്തുന്നതായിട്ട് കാണാം. ഇതിൻ്റെ വെള്ളത്തോടെ ഇങ്ങനെ നടക്കുന്ന അവിടെ വലയൊക്കെ ഇട്ട് അതിനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ദൂരേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുണ്ട്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം താറാവിൻ്റെ കൂട്ടങ്ങളാണ്, ഫുള്ളും താറാവുണ്ട്. ഇവിടെ ഒരു വള്ളമൊക്കെ ഉണ്ട്. ആ വള്ളത്തിൽ നിന്ന് അത്യാവശ്യം ഫോട്ടോയൊക്കെ എടുത്ത് എന്തായാലും നമ്മൾ ഇനിയും കുറച്ച് മുന്നോട്ടൂടെ തേങ്ങ നിൽക്കുന്നുണ്ട്. ഇത്രയും പൊക്കമുള്ളത് ഇങ്ങനെയൊക്കെ ചുമ്മാ തേങ്ങയൊക്കെ ഇടാനായിട്ട് നേരെ ഇവിടെ വരിക, അതിങ്ങനെ വലിക്കുക, പൊട്ടിക്കുക, കുടിക്കുക, കരിക്കൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ കുടിച്ചിട്ടൊക്കെ പോകാം. ഇവിടുത്തെ എല്ലാ തെങ്ങുകളും അങ്ങനെയാണ് കേട്ടോ. പൊക്കമൊന്നും ഇല്ല എല്ലാത്തിനും. പൊക്കമില്ലാത്ത തെങ്ങുകളാണ്. അപ്പോൾ നമുക്ക് അധികം എഫേർട്ട് എടുക്കാതെ തന്നെ അത് പറിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഗ്രീൻ ഐലൻഡ് റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെറിയൊരു ഹൗസ് ബോട്ടാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമൊക്കെ യാത്ര ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോൾ കായലിനെ ആസ്വദിച്ച് കുറച്ച് ദൂരമൊക്കെ പോയി സഞ്ചരിച്ച് തിരിച്ച് വരാനായിട്ട് സാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഹൗസ് ബോട്ടൊക്കെ ആലപ്പുഴയിലൊക്കെ പോയി ഹൗസ് ബോട്ട് എടുക്കുന്നതിന് പ്രത്യേക എക്സ്പെൻസാണ്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലുള്ള റിസോർട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രാവലിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ താമസിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അതുപോലെ ഇത് ഒരുപാട് കുറച്ച് ദൂരങ്ങൾ യാത്ര ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. നമുക്കറിയാം, ആലപ്പുഴയിലൊക്കെ ആണെങ്കിൽ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്റ്റോപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ആ സമയം വരെ അതിനുള്ള പെർമിഷനുള്ളൂ. ഇത് നമുക്ക് എപ്പോൾ വേണം യാത്ര ചെയ്യുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഈ പ്രദേശത്തില്ല. അപ്പോൾ ഇതൊരു നാട്ടുപ്രദേശമാണ്. നമുക്ക് കുറേ കൂടെ നമുക്ക് യാത്ര ഉള്ളിലേക്കൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇതിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ സ്പീഡ് ബോട്ട് സർവീസ് ഉണ്ട്, അത്തരം നിങ്ങൾക്ക് യാത്ര ചെയ്യാം. പിന്നെ ചെറിയ വള്ളവും, അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് സമയം പോകുന്നതേ അറിയാലോ ഇവിടെ വന്നു. അങ്ങനെ നമ്മളിപ്പോൾ റൂമിനകത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബെഡ്റൂം. അതുപോലെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് പുറകിലായിട്ട് ടി വി ഉണ്ട്. ഇവിടെ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് പോയി ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമെല്ലാം വെച്ചിട്ടുണ്ട്. നല്ലൊരു റൂംസ് ഒക്കെയാണ്. ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല നീറ്റും ക്ലീൻ ആയിട്ടുള്ള റൂം തന്നെയാണ്. ഫാമിലിക്കായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ റൂമിനകത്തേക്ക് പോയി നമുക്ക് നോക്കാം. എന്തായാലും അവിടുത്തെ ഒരു കാഴ്ചയുള്ള റൂം എങ്ങനെയുണ്ട്, അതുപോലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം കണ്ടു നോക്കാം. ഓക്കെ,
റൂംസ് ഒക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ബാക്കി കാണുന്നത് മീറ്റിംഗ് ഹാളാണ്. നമുക്ക് അത്യാവശ്യം ചെറിയ മീറ്റിംഗ്സോ ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഈ ഹാളിൽ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ മീറ്റിംഗ് ഹാളിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മീറ്റിംഗ് ഹാൾ കണ്ടു നോക്കാം. ഓക്കെ, ഏകദേശം 150ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കോൺഫറൻസ് ഹാളാണിത്. ഫുള്ളി AC ഫർണിഷ്ഡാണ് ഈ ഹാള്. നമ്മളിപ്പോൾ കിച്ചണിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്കിവിടെ സ്വസ്ഥമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. ആരുടെ ശല്യമോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റാണ്. ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മളൊരു ഫുഡ് കഴിക്കാനായിട്ട് എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് നീറ്റായിരിക്കണം. ആ ഒരു കാര്യം ഇവിടെ ഒരു കീപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കരിമീനൊക്കെ ഇവിടെ നമുക്ക് തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് കരിമീനൊക്കെ ഫിഷിങ്, അതായത് നമുക്ക് ചൂണ്ടിയിട്ട് മീനെ പിടിച്ച് അത് ഫ്രൈ ചെയ്തോ അല്ലെങ്കിൽ കറി വെച്ചോ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു എൻജോയ്മെൻറ്റും ആകും. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല രസകരമായ ഒരു കാഴ്ചാനുഭവമായിട്ടുമാണ്. അതുകൊണ്ട് ഇതിലെ നമുക്ക് നടക്കാനൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് സാധിക്കും. അപ്പോൾ കുറേ നേരം നമുക്ക് റിലാക്സ് ചെയ്ത് വാക്ക് ചെയ്യാനും അതുപോലെ എക്സസൈസ് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ. പിന്നെ കുറേ ഗെയിംസിന് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ പിള്ളേർക്കും അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഷട്ടിൽ കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് അതും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ നെറ്റിട്ടിരിക്കുന്നതാണ് കരിമീൻ വളർത്തുന്ന ഫാം. ഇതിനകത്ത് ഒരുപാട് മീൻ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കരിമീൻ്റെ വലിയ മത്സ്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നടന്ന് റിസോർട്ടിൻ്റെ സ്വിമ്മിംഗ് പൂളിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ അവിടെ കുളിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. ജസ്റ്റ് വൈകിട്ട് നമുക്ക് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഗ്രീൻലാൻഡ് റിസോർട്ട് കണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ദിവസത്തെ പാക്കേജ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നതെന്നൊക്കെ ചോദിച്ച് നേരിട്ട് തന്നെ ഇവിടുത്തെ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ ക്ലാരിഫൈ കിട്ടും. അങ്ങനെ നമ്മൾ റിസോർട്ടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. വള്ളത്തെ ചെറിയൊരു യാത്ര. എന്തായാലും നമ്മുടെ അനീഷ് ഭായ് പുറകിൽ നിന്ന് അമരക്കാരൻ വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായി തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, മീൻ വളർത്തുന്ന ഒരു ഇതാണ്. നമുക്ക് നോക്കി കാണാം. കരിമീനിൻ്റെ ചെറിയൊരു ഫാം, ഒരു കായലിൽ തന്നെ അവരത് സെറ്റ് ചെയ്തേക്കാണ്. ഇങ്ങോട്ട് വരുന്നവർക്കെല്ലാം വള്ളമുണ്ട്. വള്ളം ഉണ്ടെങ്കിൽ മാത്രം ഇക്കരയ്ക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. കായലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുരുത്തുകളൊക്കെ കണ്ട് രസകരമായ വീടുകളൊക്കെ കണ്ട് എന്തായാലും മുന്നോട്ട് യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു പ്രത്യേക ഒരു അനുഭവമാണ് ഈ വള്ളത്തിലുള്ള യാത്ര. പിന്നെ വള്ളത്തിൽ കയറാൻ പേടിയുള്ളവരെ സംബന്ധിച്ചോളം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ വള്ളമായതുകൊണ്ട് ചില ആൾക്കാർക്ക് കയറാൻ പേടിയായിരിക്കും. പക്ഷേ വലിയ വള്ളങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഗസ്റ്റൊക്കെ വരാൻ നേരത്ത് അവരൊക്കെ ഇനി പറയുന്ന റിസോർട്ടുകാരൊക്കെ വലിയ വള്ളങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് ഇവരെല്ലാം കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. രസകരമായ കാഴ്ചകളൊക്കെ കണ്ട്
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന എറണാകുളം ജില്ലയിലാണ്. കുറച്ച് നമ്മൾ മുമ്പേ കറങ്ങി വന്നത് കോട്ടയം ജില്ലയിൽ കൂടെ കറങ്ങി എറണാകുളം ജില്ലയിൽ വന്നു. ആലപ്പുഴ ഏതായിരുന്നു? അല്ലേ? ആ പാലം ക്രോസ് കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴ ജില്ലയാണ്. അപ്പം 3 ജില്ലകളാണ് ഇതിനകത്തുള്ളത്. കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ല. നമ്മുടെ അനീഷ് ഭായി നല്ല ശക്തമായി തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക്. നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ കറങ്ങി തിരിച്ചു പോവുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം അനീഷ് ഭായിക്കും. അതുപോലെ തന്നെ വള്ളം നമുക്ക് ഇത്ര നേരം തുഴഞ്ഞ് നമ്മളെ സഹായിച്ചു. എന്തായാലും എന്നെ സംബന്ധിച്ചോളം അതുപോലെ എൻ്റെ 2 സുഹൃത്തുക്കളും വന്നിരുന്നവരും നമ്മുടെ കൂടെ പങ്കുചേർന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി ഈ ഒരു സ്ഥലം കാണാൻ സാധിച്ചു. ഈ വെള്ളത്തിലൂടെ ഒരു യാത്ര അതിമനോഹരം എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഇത്രയും ദൂരം നമുക്ക് എന്തായാലും വള്ളത്തെ പോയി ഒരു സ്ഥലത്തും പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലൊരു സുഹൃത്തിൻ്റെ ഒരു ബന്ധം പരിചയമുള്ളതുകൊണ്ട് മാത്രം ഇത്തരം സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാനായിട്ട് വള്ളത്തിലൂടെ നമുക്ക് സാധിച്ചത്. അങ്ങനെ നമ്മൾ ഏകദേശം വീട് അടുത്തെത്താറായി. കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു ഞങ്ങൾ കുറേ ദൂരം വള്ളത്തിൽ യാത്ര ചെയ്തതായിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെറിയൊരു ആഗ്രഹമുണ്ടോ വള്ളത്തെ കുറച്ച് ദൂരം യാത്ര ചെയ്യണം? വേറെ പരിചയക്കാരോ ഒന്നുമില്ല. ഇപ്പോൾ റിസോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ചിലപ്പം ബഡ്ജറ്റ് നിന്നെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഞങ്ങൾ യാത്ര ചെയ്തതുപോലെ ചെറിയൊരു എമൗണ്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആ ഒരു ഹെൽപ്പ് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ഏകദേശം സമയം രാത്രിയായിരിക്കുകയാണ്. കായൽ സംബന്ധമായ കാര്യങ്ങളും ഒരു റിസോർട്ടും അതുപോലെ ഇതെല്ലാം നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചു. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോയുടെ വിശേഷങ്ങളുമായി വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ ഏവർക്കും ബൈ.